നമസ്കാരം, ഷെഫ് പിള്ളയാണ്. പൊന്നോണമാണ്. ബാംഗ്ലൂരിലെ മലയാളികൾക്ക് ഒരു ഗംഭീര ഓണസദ്യ ഇത്തവണ നമ്മൾ ഒരുക്കുന്നുണ്ട്. വൈറ്റ്ഫീൽഡിലെ ഗ്രോവ് 5-ാം തിരിയിൽ വെച്ച് 300ഓളം പേർക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഓണസദ്യ ഇത്തവണ ഒരുക്കുന്നത്. അതിനോടൊപ്പം പാഴ്സൽ സൗകര്യമുണ്ട്. അത് നമ്മുടെ വൈറ്റ്ഫീൽഡ് റെസ്റ്റോറൻറ്റ് വന്ന് നിങ്ങൾക്ക് നേരിട്ട് കളക്ട് ചെയ്യാം. അപ്പം സെപ്റ്റംബർ 8-ാം തീയതി തിരുവോണത്തിന് 3 കൂട്ടം പായസവും ബോളി സഹിതം കൊല്ലം സദ്യ ആസ്വദിക്കാം. ഓണസദ്യ ബുക്ക് ചെയ്യാനും പാഴ്സൽ ഓർഡർ ചെയ്യാനും chefpillai.com വിശദ വിവരങ്ങളുണ്ട്. എല്ലാവർക്കും നല്ലൊരു പൊന്നോണം ആശംസിക്കുന്നു. താങ്ക് യു സോ മച്ച്. കടക്കണ്ണിൽ മഷിമിൻ